വെൽക്കം ബാക്ക് ടു ദി ചാനൽ എവരിവൺ. ഞാനിപ്പോൾ ആക്ച്വലി ചോറ്റാനിക്കരയിലാണ്. എന്താണ് ഇങ്ങോട്ട് എത്തിയെന്ന് ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾ കാണുന്നത് ആക്ച്വലി ഒരു ഫെയിൽഡ് വ്ളോഗാണ്. എന്നാലും അത് കണ്ടാലേ എന്തുകൊണ്ട് ഞാൻ ഇവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, നിങ്ങൾ പോയി കണ്ടിട്ട് വാ. വേഗം പോയി കണ്ടിട്ടോ. ഈ PSC എക്സാമിൻ്റെ ഒക്കെ മെയിനായിട്ടുള്ളൊരു ഗുണം ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എന്നെപ്പോലുള്ള ഒരാളാണെങ്കിൽ പറയും വീട്ടുകാരുടെ സമ്മതത്തോടു കൂടെ പോകാൻ പറ്റുന്ന ഒരു റൈഡ്. അതാണ് മെയിനായിട്ടൊരു PSC എക്സാം. അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്. ബട്ട് ഇപ്പോൾ അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. മൂവാറ്റുപുഴയിലേക്ക് പോകുന്ന വഴിയാണ്. എനിക്ക് നാളെ PSC എക്സാം ഉണ്ട്. അപ്പോൾ ചോറ്റാനിക്കരയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ രാഹുൽ വിളിച്ചത്. എന്നിട്ട് ഇങ്ങനൊരു വാട്ടർഫോൾസ് ഉണ്ട്. എങ്ങനെയാണ്, അടിപൊളിയാണോ എന്താണെന്നൊന്നും അറിയില്ല. ബട്ട് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒരു റൈഡ്. ഇപ്പോൾ എവിടെ എത്തിയെന്നൊന്നും എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല. നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. എൻ്റെ പൊന്നു മച്ചാൻ നിങ്ങൾ കണ്ടു. കുട്ടിക്കത്ത കാറ്റാണ്. എൻ്റെ ഫോണിപ്പോൾ പറഞ്ഞു അത്രയും കാറ്റടിയുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്ക് ഇനി ഇത് സാര ദൂരമുള്ളൂ. കട്ട മഴയാണ്. അങ്ങനെ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ശ്യാമണ്ണ രാവിലെ ഉണ്ട്. അത് ഇവിടെ നിന്നൊരു പാസ് എടുക്കണം. എന്നിട്ട് വേണം അടിയിലേക്ക് പോകാൻ. സ്റ്റെപ്പിറങ്ങി താഴെ എത്തും. ശരിക്കും വേറൊരു വഴിയും കൂടെ ഉണ്ട്. നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലെത്തുന്ന ഒരു വഴിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇതേ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലെത്തി. ഇവിടെ ഇങ്ങനെ അത്യാവശ്യം സേഫ് ആക്കിയിട്ടുണ്ട് കുളമ്പലെ കുത്തിയിട്ട്. പക്ഷെ കലക്ക വെള്ളമാണ്. ഇങ്ങനെ അടിപൊളിയായിട്ടൊക്കെ പോയി നിൽക്കാം. മഴ പെയ്തതുകൊണ്ട് നല്ല കട്ടയ്ക്ക് ഇങ്ങനെ ചെളി വെള്ളമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നടന്നു പോയി എവിടെ എത്തോടാ? നടന്നു പോയിട്ട് എവിടെ എത്തുമെന്ന് നോക്കേണ്ടി വരും. ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല. ഇത് ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്, അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ഐസ് അവിടെ നിന്ന് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ വന്ന് ടോയ്ലറ്റൊക്കെ ഉണ്ട്. ഇവിടെ വാഷ്റൂമിലേക്ക് എത്തും. ഇതാണ് നമ്മളുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ. അങ്ങനെ ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് ഈ ഒരു വഴി എടുത്തു. എവിടെയെങ്കിലും എത്തുമോ, എന്തെങ്കിലും കാണാൻ കൊള്ളാവുന്ന സ്ഥലം ഉണ്ടാവുമോ എന്ന് നോക്കാം. ഇതിപ്പോൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരാനുള്ളൊരു സംഭവമൊന്നുമില്ല അല്ലേ? വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്. ആ വഴി നടന്നു വന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും ഉണ്ടായില്ല. ഇതെനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വഴിയാണെന്ന് തോന്നുന്നു. ഈ വഴി കയറി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാമെന്ന് തോന്നുന്നു. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാസും കൊടുക്കേണ്ടി വരില്ല എന്നാണ് ശാന്ത. അറിയില്ല കേട്ടോ ഗൈസ്, എന്താണെന്ന് അറിയില്ല. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് വന്നിരിക്കാനൊക്കെ. ആൻഡ് റൈഡ് അടിപൊളിയാണ്. വന്ന വഴി നല്ല രസമായിരുന്നു. വെള്ളത്തിലൊക്കെ ചാടാം, വെള്ളത്തിൽ ചാടി കുളിക്കുക എന്നൊക്കെയുള്ള പല എക്സ്പെക്റ്റേഷനിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. എല്ലാ എക്സ്പെക്റ്റേഷനും ചീറ്റി പാളിയെങ്കിലും അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് നൈസായിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ അടുത്തുള്ളൊരു തട്ടുകടയിൽ നിന്ന് പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ആശ്വാസം കിട്ടി. പിന്നെ ഇവിടെ വന്ന് ഈ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് ഇന്നലെ രാത്രിയാണ് കയറിയത്, അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും കാണാനൊന്നും പറ്റിയില്ല. ബട്ട് ഇന്ന് രാവിലെ ഈ വ്യൂ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് കാർത്തികേയ റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എസ്പെഷ്യലി റൂമിൻ്റെ ഉള്ളിൽ നിന്നും അടിപൊളി വ്യൂ ആണ്. ഞാൻ കാണിച്ചത് ഇത് കണ്ടോ, ഇതാണ് റൂം. ഫുൾ ഗ്ലാസ് ആണ്, ഫുൾ ഗ്ലാസ്. ഉണ്ടോ, രാവിലെയൊക്കെ എണീറ്റിട്ട് നേരെ പുറത്തോട്ട് നോക്കിയപ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു. ഇതെല്ലാം ശരിക്കും നീക്കിയിട്ടേക്കായിരുന്നു. ഞാനിപ്പോൾ ഇറങ്ങാൻ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അടച്ചതാണ്. എന്തായാലും കാർത്തികേയ റെസിഡൻസി തംസ്.
അങ്ങനെ ഗൈസ് കാർത്തികേയ റെസിഡൻസിയോട് വിട പറയാനുള്ള സമയത്തിരിക്കുകയാണ്. ഈ വഴി പോയി കഴിഞ്ഞാലാണ് ചോറ്റാനിക്കരയിലേക്ക് എത്തുന്നത്. ഞാൻ ഗോപ്രോ ഒക്കെ എടുത്തെങ്കിലും ഗോപ്രോൻ്റെ മെമ്മറി കാർഡ് ഇടാനായിട്ടുള്ളൊരു സംവിധാനം എനിക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ഫോൺ കട തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് സെറ്റ് ചെയ്യാം. ഫൈനലി എനിക്കൊരു ചേട്ടൻ നൈസായിട്ട് മെമ്മറി കാർഡ് എടുത്ത് തന്നു. Now GoPro is on. You can see ride vlogs, moto vlogging. കട്ട ബ്ലോക്ക്, അതിൻ്റെ ഇടയിൽ കൂടെ റോങ് സൈഡ് കയറിയത്. തൃപ്പൂണിത്തുറയിലുള്ള ശ്രീ മുരുക കഫേയിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. ഇവരാണ് ഈ പഴംപൊരിയും ബീഫും എന്ന് പറയുന്ന ഒരു ക്രേസി കോമ്പിനേഷൻ കണ്ടുപിടിച്ചത് ഇവരാണ്. ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, ഇവർ കണ്ടുപിടിച്ചതാണല്ലോ, അതുകൊണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. പഴംപൊരി ആണെങ്കിലും ബീഫാണെങ്കിലും നമ്മുടെ സാധാരണ സാധനമല്ല കേട്ടോ, എന്തോ ഒരു വ്യത്യാസമുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉള്ള ഫുഡാണ്. ബട്ട് നിങ്ങൾ എൻ്റെ കഫേ ഹാപ്പി കൊച്ചി എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗ് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ആ ഒരു കഫേ ഹാപ്പി കൊച്ചി എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹോട്ടലിൽ പോയിട്ട് ഞാൻ കഴിക്കുന്നത് ഇതേ പഴംപൊരിയും ബീഫുമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സംഭവം ശരിയാണ്, നമ്മൾ ശ്രീ മുരുക കഫേയാണ് കണ്ടുപിടിച്ചത്. എന്നാലും നല്ലത് കഫേ ഹാപ്പി കൊച്ചി ആയിരുന്നു. മെയിനായിട്ട് ബീഫ് റോസ്റ്റിൻ്റെ കേസ്, ബീഫ് റോസ്റ്റ് കഫേ ഹാപ്പി കൊച്ചിയിലെ ബീഫ് റോസ്റ്റ് വാസ് മച്ച് ബെറ്റർ ദാൻ ദിസ് വൺ. ഇതെനിക്ക് തോന്നുന്നു ഇവർ ഡിമാൻഡ് കൂടുതലുള്ളതുകൊണ്ട് കുറേ ഉണ്ടാക്കി വയ്ക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തോ എവിടെയോ ഒരു ടേസ്റ്റ് കുറവ് തോന്നി. അതും കമ്പയറിങ് ടു കഫേ ഹാപ്പി കൊച്ചിയിൽ കേട്ടോ, അല്ലാണ്ട് മോശമെന്നല്ല. കഫേ ഹാപ്പി കൊച്ചിയിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു അധികം ഒരു ടേസ്റ്റ് ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. ബട്ട് എന്തായാലും അടിപൊളി, ഇവരാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് ഈ ഒരു ക്രേസി കോമ്പിനേഷൻ കണ്ടുപിടിച്ച് ശ്രീ മുരുക കഫേ. 2 ദിവസം ഫുള്ള് ബൈക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു റൈഡൊക്കെ പോയി വന്നൊരു സന്തോഷം. സംഭവം ഞാൻ ആക്ച്വലി ഫീൽഡ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അരീക്കൽ വാട്ടർഫോൾസിൽ പോയ ഒരു വീഡിയോ ആയിട്ടും ഈ പഴംപൊരിയും ബീഫും കഴിക്കാൻ പോയത് വേറൊരു എപ്പിസോഡായിട്ടും ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ 2-10 മിനിറ്റൊക്കെ ആയിട്ട് ഇടാനുള്ള, അല്ലെങ്കിൽ 2-8 മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് ഇടാനുള്ള ഒരു വീഡിയോ ഒന്നും പ്രത്യേകിച്ച് കിട്ടിയില്ല. കാരണം 2 അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ പോയപ്പോൾ ഇതേപോലെ കിടക്കായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ എക്സ്ട്രാ ഡ്രസ്സസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫുൾ പ്ലാൻഡ് ആയിരുന്നു, അവന്മാരും പ്ലാൻഡ് ആയിരുന്നു. ബട്ട് ആ മഴ ചതിച്ചു ഗൈസ്. ബട്ട് അവിടെ എന്താ പറയുക, അത്യാവശ്യം നല്ല രസമാണ്, സേഫാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ ചെളിവെള്ളം ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇറങ്ങാതിരുന്നത്. പിന്നെ പാസ്സൊക്കെ ഉണ്ട് കേട്ടോ, പാസ്സൊക്കെ അവിടെ നിന്ന് വരുമ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരൻ നമുക്ക് പാസ്സൊക്കെ തരും. പിന്നെ അതേപോലെ പഴംപൊരിയും ബീഫിനും 120 രൂപയായി. മറ്റേ കഫേ ഹാപ്പി കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് നമുക്ക് കൊടുത്താൽ മതി എന്നാണ് അവരുടെ ഒരു പോളിസി, അവരുടെ ഒരു സംഭവം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ 2 സംഭവങ്ങൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്,
ഇറ്റ്സ് ക്രിസ്മസ് ബട്ട് ഫോർ അസ് ഇറ്റ്സ് എക്സാം ടൈം. അതുകൊണ്ട് തന്നെ എത്രത്തോളം റെഗുലറായിട്ട് ഇനിയുള്ള വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് 4-5 ദിവസങ്ങൾ, മാക്സിമം ഞാൻ 4 ദിവസം ഗ്യാപ്പിൽ തന്നെ ഇടാൻ നോക്കാറുണ്ട്. അതായത് 1-ാം തീയതി ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ 5-ാം തീയതിക്കുള്ളിൽ വരും, അല്ലെങ്കിൽ മാക്സിമം 5-ാം തീയതി എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഈ വീഡിയോ അത്യാവശ്യം ലേറ്റായിട്ടാണ് വരികയെന്ന് അറിയാം. അതേപോലെ ഇനിയുള്ള വീഡിയോസ് ലേറ്റ് ആകുമെന്ന് എനിക്കറിയില്ല. ഈ മാസം തന്നെ എക്സാംസ് ആണെങ്കിൽ കൂടെ 21, 22, 23, അതായത് ഡിസംബർ 21, 22, 23 ഞങ്ങളൊരു റൈഡ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നടക്കുമെന്നറിയില്ല. മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ ലാസ്റ്റ് ആ 3 വീഡിയോസ് വരും. ഒരു ലോങ് റൈഡാണ്, അതുകൊണ്ട് തന്നെ മേ ബി നടക്കാതിരിക്കാം. ബട്ട് എന്തായാലും ഞങ്ങൾ മിക്കവാറും നടത്തിയെടുക്കും. ബാക്കി അത്രയും നാൾ ചിലപ്പോൾ എനിക്ക് വ്ളോഗ് ചെയ്യാതിരിക്കില്ല, വരും. ബട്ട് എത്ര വ്ളോഗ് വരും, എത്രത്തോളം കൺസിസ്റ്റൻ്റായിട്ട് എനിക്ക് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയുള്ള മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാ ID ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ വന്ന് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം. ഞാൻ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും റിപ്ലൈ അയക്കാറുണ്ട്. എന്തെങ്കിലും സംസാരിക്കാനോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ വരാം. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഞെക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങളറിയും റൈഡ് വീഡിയോസൊക്കെ വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്ന് വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് തീർച്ചയായിട്ടും വരും. ഓക്കെ, അതുവരേക്കും ബൈ.